ഒരു ദിവസം ഐ ഗോട്ട് ദി ബ്രേക്ക് ത്രൂ. ഹലോ, ഹൗ ആർ യു? ഫൈൻ. നോ താങ്ക്സ്. Can we go? Sure. ഓ, നിങ്ങൾ ഗോൾഫ് പ്ലെയർ ആണോ? യെസ്. ഏത് ക്ലബിലാണ് കളിക്കുന്നത്? അവിഷ, ശ്രീബ്രഹ്മപുത്ര. ഞാൻ റേസ് ക്ലബ് മെമ്പറാണ്, ജസ്റ്റ് എ ബിഗിനർ. എക്സ്പെർട്ട് ഒന്നുമല്ല. ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം നിസ്സംഗമായ മറുപടി. മകൾ മരിച്ച സങ്കടം കൊണ്ടാണെന്ന് ഓർത്ത് ഞാനത് കാര്യമാക്കില്ല. അപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത്. ഒരു ഗോൾഫ് കിറ്റിൽ 14 ക്ലബ് ഉണ്ടായിരിക്കും. എല്ലാം കാഴ്ചയിൽ ഏതാണ്ട് ഒരുപോലെ ഇരിക്കും. ഒരെണ്ണം ഒഴിച്ച്, അതാണ് പുട്ടർ. ഹോളിനടുത്തുള്ള പന്തടിക്കാനുള്ള ക്ലബ്. ഇമ്മാനുവലിന്റെ കിറ്റിലുണ്ടായിരുന്ന ആ പുട്ടർ പുതിയതായിരുന്നു. കാഡിയുമായി സംസാരിച്ചപ്പോൾ ഇമ്മാനുവൽ കൊല നടന്ന 2 ആഴ്ചയ്ക്കകം ഒരു പ്രാവശ്യം മാത്രമേ ഗോൾഫ് കളിക്കാൻ ചെന്നിരുന്നുള്ളൂ എന്ന് മനസ്സിലായി. പുട്ടറിലെ മേക്ക്, ഫിംഗർ പ്രിന്റ്സ് എല്ലാം പരിശോധിച്ച് നോക്കിയപ്പോൾ അത് ഇമ്മാനുവലിന്റെ മിസ്സിംഗ് പുട്ടറാണെന്ന് മനസ്സിലായി. ഫോറൻസിക് ലാബ് എക്സാമിനേഷനിൽ അത് തന്നെയാണ് ഞാൻ തേടി നടന്ന മർഡർ വെപ്പൺ എന്ന് കണ്ടുപിടിച്ചു. DNA ടെസ്റ്റിൽ 2 പ്രധാനപ്പെട്ട തെളിവുകൾ കൂടി ലഭിച്ചു. ഫസ്റ്റ്, ക്രൈം സ്പോട്ടിൽ കാദറിന്റെ മാത്രമല്ല മരിയദാസിന്റെ രക്തവും ഉണ്ടായിരുന്നു. രണ്ടാമത്, ഗോൾഫ് പുട്ടറിൽ നിന്ന് ലഭിച്ച ബ്ലഡ് സ്റ്റെയിൻസ് മരിയദാസിന്റേതായിരുന്നു. സോ മരിയദാസിനെ കാണാതായതല്ല, കൊല ചെയ്യപ്പെട്ടതാണെന്ന് കണ്ടുപിടിച്ചു. പാത്തോളജി റിപ്പോർട്ട് പ്രകാരം ആ പെൺകുട്ടി മരിക്കുന്നതിന് തൊട്ടു മുൻപ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നു. സ്പെം ഡെപ്പോസിറ്റിലെ DNA മരിയദാസിന്റെ DNAയുമായി മാച്ചായിരുന്നു. അങ്ങനെ കേസ് തെളിയിക്കപ്പെട്ടു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം മരിയദാസാണ് ആദ്യം കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് നിങ്ങളുടെ മകൾ. നിങ്ങളുടെ വീട്ടിലെ CCTV ഫുട്ടേജ് നോക്കിയപ്പോൾ സംശയിക്കപ്പെടേണ്ടതായി ആരും ഉള്ളിൽ കടന്നിട്ടില്ല. എന്നാൽ പ്രധാനപ്പെട്ട കാര്യം, മരിയദാസിന്റെ ഡെഡ് ബോഡി നിങ്ങളുടെ ഫാം ഹൗസിൽ നിന്ന് ലഭിച്ചു എന്നതാണ്. പാർട്ടി ക്യാൻസൽ ചെയ്യുന്നവർക്ക് പറഞ്ഞുകൂടായിരുന്നു. ജസ്റ്റ് വേസ്റ്റ് ഓഫ് ടൈം. പുതിയ കാറിലെ ടെസ്റ്റ് ഡ്രൈവിന് പോയതാന്ന് കരുതിയാ മതി. എന്നോട് ക്ഷമിക്കണം മാഡം.